ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സലീസ് ലൈഫ് സ്റ്റൈൽ. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഫിഷ് മോളി റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഞാനിവിടെ 1/2 കിലോളം വരുന്ന ആവോലി മീന് ചെറുതായി കട്ട് ചെയ്ത് ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മീൻ തന്നെ വേണമെന്നില്ല കേട്ടോ, വേറെ ഏത് മീനിലും ഈ കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഈ മീനൊന്ന് മസാല പുരട്ടിയെടുക്കാം. അതിനായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര നാരങ്ങയുടെ നീര് എന്നിവ ചേർത്ത് നല്ലോണം ഒന്ന് പുരട്ടിയെടുക്കാം. ഇതൊന്ന് മസാല പിടിക്കാനായി 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. മസാല പുരട്ടി വെച്ച ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു ഫ്രൈയിങ് പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഫിഷ് എല്ലാം ഒന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ലോണം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, പകുതി വേവായി നമുക്ക് കോരി മാറ്റാം. ഫിഷ് മോളി ഉണ്ടാക്കാനായി ഒരു മൺചട്ടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടാക്കാൻ വയ്ക്കാം. ചൂടായ എണ്ണയിലോട്ട് ഒരു ചെറിയ പീസ് പട്ട, ഒരു ഏലക്ക, ഒരു തക്കോലം എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞത്, 4 പച്ചമുളക് രണ്ടായി കീറിയത് എന്നിവയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എരിവിനായി ഈ കറിയിലോട്ട് പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 2 സവാള ചെറുതായി അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള എളുപ്പത്തിൽ വഴണ്ടി കിട്ടാനായിട്ട് അല്പം ഉപ്പ് ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയിട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി ഇതുപോലെ റൗൺ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി അധികം വഴണ്ടി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് 1 കപ്പ് തേങ്ങൻ്റെ 2/2 പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ സമയത്ത് ഉപ്പും എരിവെല്ലാം ചെക്ക് ചെയ്യാം. ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീന് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. മസാലയെല്ലാം ഫിഷിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. രണ്ടാം പാലിൽ കിടന്ന് ഫിഷ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1 കപ്പ് കട്ടിയുള്ള 1/2 പാൽ കൂടെ ചേർത്ത് മീൻ ഉടയാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം.
ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം കറി അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ കറിയുടെ മുകളിലോട്ട് ഒരു തക്കാളി കൂടെ ഈ റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് അപ്പത്തിനൊപ്പവും ചോറിനും പൊറോട്ടയ്ക്കൊപ്പം പോലെ നല്ല കോമ്പിനേഷനാണ്. ഈസി അപ്പത്തിൻ്റെ റെസിപ്പിക്കായി ഈ മുകളിൽ കാണുന്ന ഐ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുകൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.